ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ വന്നിട്ടുള്ളത് കുട്ടികളുടെ ബർത്ത്ഡേക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ട്യൂട്ടർ കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ്. ഒരു കേക്ക് നമ്മൾ ഫോണ്ടൻറ്റ് കൊണ്ടാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടാൻ വേണ്ടി ബെല്ലൈക്കണം പ്രസ് ചെയ്യുക. ഫോണ്ടൻറ്റിൻ്റെ ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വൈറ്റ് ഫോണ്ടൻറ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് കോൺഫ്ലവർ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് CMC പൗഡർ ചേർത്ത് കൊടുക്കാം. CMC ഓർ ടൈലോസ് ഏത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാൻ ഈ ഒരു കേക്ക് ചെയ്തത് മഴക്കാലത്തൊന്നും അല്ലായിരുന്നു. ഇപ്പോൾ നല്ല റെയിനി സീസൺ ആണല്ലോ. അപ്പോൾ ഫോണ്ടൻ ഡെക്കറേഷൻ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. നമ്മൾ ടൈലോസൊക്കെ കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുക്കുക. നമ്മൾ നോർമലി ചേർക്കുന്നതിനേക്കാളും കുറച്ചുകൂടി കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഞാനിവിടെ ക്ലൗഡിന് കട്ടർ വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റാറിൻ്റെ കട്ടർ വെച്ച് കുറച്ച് സ്റ്റാർ കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. റെയിനി സീസണിൽ ഫോണ്ടൻറ്റ് ഡ്രൈ ആയി കിട്ടാൻ കുറച്ച് പണിയാണ്. അപ്പോൾ നമ്മൾ ഓവൺ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഓഫാക്കിയിട്ട് ആ ഒരു ചൂടിൽ നമ്മളുടെ ഫോണ്ടൻറ്റ് വെച്ച് കൊടുക്കാം. ഒരു ട്രേലങ്ങാൻ ഫോണ്ടൻറ്റ് നിരത്തി വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ആ ഒരു ചൂടിൽ നമുക്കൊന്ന് ട്രൈ ആക്കിയെടുക്കാം. ഇനി നമുക്ക് കുറച്ച് വലിയൊരു സ്റ്റാർ കട്ട് ചെയ്തെടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ മോൾഡ് ഇല്ലാത്തത് കൊണ്ട് ഞാനിവിടെ പേപ്പർ ആദ്യം കട്ട് ചെയ്തെടുത്ത് അത് ഫോണ്ടൻറ്റിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലെല്ലാ കട്ടേഴ്സൊന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ആദ്യം ഒരു റഫായിട്ടൊരു പേപ്പറിൽ നമുക്ക് എന്താണോ വേണ്ടത് അത് ചെയ്തതിന് ശേഷം ഫോണ്ടൻറ്റിൻ്റെ മുകളിൽ വെച്ച് ഷേപ്പാക്കി എടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ 2 സ്റ്റാർ കട്ട് ചെയ്തെടുത്തിട്ട് ഒരുമിച്ച് വെച്ചതാണ്. ഞാൻ കേക്കിൻ്റെ മുകളിൽ കുത്തി വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റാർ തയ്യാറാക്കിയത്. അതുകൊണ്ടാണ് ഈ ഒരു മെത്തേഡിൽ ചെയ്തത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. കൈകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു സ്റ്റിക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ കുത്തി വെക്കുമ്പോൾ ഒരു കട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് 2 സ്റ്റാർ ഒരുമിച്ച് വെച്ചത്. ഇനി നമുക്ക് കുറച്ച് വൈറ്റ് ഫോണ്ടൻറ്റ് പരത്തിയെടുക്കാം. ഇത് വെച്ചിട്ട് നമ്മൾ ചെറിയൊരു ഏണി തയ്യാറാക്കുന്നുണ്ട്. ഇതുപോലെ കുറച്ച് നീളത്തിൽ പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് സ്കെയിൽ വെച്ചിട്ട് നീളത്തിൽ 2 പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. സെയിം ലെങ്ത്തിലുള്ള 2 പീസാണ് നമുക്ക് വേണ്ടത്. നമ്മൾ കട്ട് ചെയ്തെടുത്ത 2 പീസും ഇതുപോലെ ചെറിയൊരു ഡിസ്റ്റൻസ് ഇട്ട് നമുക്ക് ഒരേപോലെ വെച്ച് കൊടുക്കാം. ഈ ഒരു പീസിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കാം. ചെറിയൊരു ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ഏണിപ്പടി ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമുക്ക് ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ 2 സൈഡിലും നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കേക്കിൻ്റെ ഹൈറ്റിനനുസരിച്ച് നമുക്ക് ഗോണിപ്പടി സെറ്റ് ചെയ്യാം. ഡിസ്റ്റൻസ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അടുപ്പിച്ചിട്ട് നമുക്ക് ഓരോ സ്റ്റെപ്പും ചെയ്തെടുക്കാം. ഈ സ്റ്റെപ്പിൻ്റെ മുകളിൽ നമുക്കിതുപോലെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കാം. നമ്മുടെ ഏണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിൻ്റെ മുകളിൽ വെക്കാനുള്ള ഹാഫ് മൂൺ തയ്യാറാക്കി എടുക്കാം. അതിനുവേണ്ടി കുറച്ച് ഫോണ്ടൻറ്റ് പരത്തിയെടുക്കാം. ഇനി നമുക്ക് ഏത് സൈസിലാണ് വേണ്ടത് ആ ഒരു സൈസിലുള്ള ഒരു മൂടിയോ അല്ലെങ്കിൽ കട്ടർ വെച്ച് ഇതുപോലെ ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഹാഫ് മൂണായി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു സെയിം കട്ടർ വെച്ചിട്ട് തന്നെ നമുക്കിതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ ഹാഫ് മൂണായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ഒരു പീസ് കൂടി കട്ട് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ സ്റ്റാർ ചെയ്ത പോലെ തന്നെ കുറച്ച് കട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു സെയിം സൈസിലുള്ള ഒരു ഹാഫ് മൂൺ കൂടി നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ആ ഒരു ഹാഫ് മൂണ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് വാട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
വാട്ടറോ എഡിബിൾ ഗമ്മോ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്യാം. നമ്മുടെ ഫോണിൻ്റെ ഡെക്കറേഷൻസ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കേക്ക് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം അല്ലെങ്കിൽ 2 മണിക്കൂർ മുമ്പോ നമ്മുടെ ഫോണിൻ്റെ ഡെക്കറേഷൻസ് ഒക്കെ റെഡിയാക്കി വെക്കണം. എന്നിട്ട് എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. നമ്മുടെ കേക്ക് ഇവിടെ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഫൈനൽ കോട്ടിങ് ചെയ്തെടുക്കാം. വൈറ്റ് ക്രീം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കേക്ക് കവർ ചെയ്തെടുക്കുന്നത്. ആദ്യം മുകൾ ഭാഗത്തെ ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് സ്മൂത്താക്കി കൊടുക്കാം. ഇനി കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്ത് എൻ്റെ കേക്കിൻ്റെ സൈഡിലേക്കും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ 8 ഇഞ്ചിൻ്റെ കേക്കും 6 ഇഞ്ചിൻ്റെ കേക്കാണ് ചെയ്തെടുക്കുന്നത്. കേക്കിൻ്റെ സൈഡിൽ ഈവനായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് കേക്കിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ഐസിങ് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ ഒരു കാർഡ് വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് സ്മൂത്താക്കി കൊടുക്കാം. സ്ക്രാപ്പർ ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും കാർഡ് വെച്ച് ഇതുപോലെ സ്മൂത്താക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഫിനിഷിങ് കിട്ടും. മുകളിൽ ഇതുപോലെ എക്സസൈസ് വന്ന ഭാഗങ്ങളൊക്കെ ഇതുപോലെ വടിച്ചെടുത്ത് ഷാർപ്പ് എഡ്ജാക്കി എടുക്കാം. നമ്മുടെ കേക്കിന് ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ക്രീമിൻ്റെ കൺസിസ്റ്റൻസിയാണ്. ഓവറായിട്ട് ബീറ്റായി കഴിഞ്ഞാൽ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് ഐസിങ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ സ്റ്റിഫ് ആവാതിരുന്നാലും പെർഫെക്റ്റായിട്ട് ഐസിങ് ചെയ്യാൻ പറ്റില്ല. ഇനി നമുക്ക് 8 ഇഞ്ചിൻ്റെ കേക്ക് ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വൈറ്റ് ക്രീമിലേക്ക് ബ്ലൂ കളർ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ബോയിൻ്റെ ബർത്ത്ഡേ കേക്കാണ്. അപ്പോൾ നമുക്ക് ഗേൾസിൻ്റെ ബർത്ത്ഡേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതലും പിങ്ക് കളർ കേക്കിനാണ് സജഷൻ വരിക. അപ്പോൾ ഈ ഒരു ടൈമിൽ ബ്ലൂ കളർ മിക്സ് ചെയ്യുന്നതിന് പകരം പിങ്ക് കളർ മിക്സ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈ ഒരു സെയിം മോഡൽ തന്നെ ചെയ്യാൻ പറ്റും. ക്രീം നമുക്ക് കേക്കിൻ്റെ മുകളിൽ ഈവനായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മുകൾ ഭാഗത്ത് ലെവലാക്കിയതിന് ശേഷം കേക്കിൻ്റെ സൈഡ്സിലും കൂടി ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. കേക്കിൻ്റെ സൈഡിൽ ക്രീം അപ്ലൈ ചെയ്യുന്ന സമയത്ത് പാലറ്റ് നൈഫ് കേക്കിൽ തട്ടാതെ ക്രീമിൻ്റെ മുകളിൽ കൂടെ മാത്രം ഐസിങ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് കേക്കിൽ നല്ല ഫിനിഷിങ് കിട്ടും. നമുക്ക് സൈഡ് ഭാഗം നല്ലോണം ഒന്ന് സ്മൂത്ത് ആക്കിയതിന് ശേഷം ഇതുപോലെ ഒരു കാർഡ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ലെവലാക്കി എടുക്കാം. മുകൾ ഭാഗത്ത് എക്സസൈസ് വന്നിട്ടുള്ള ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് പാലറ്റ് നൈഫ് വെച്ച് ഒന്ന് വടിച്ചെടുക്കാം. ഓരോ പ്രാവശ്യം വടിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം അടുത്ത പ്രാവശ്യം വടിച്ചെടുക്കാം. അപ്പോൾ നല്ല ഫിനിഷിങ് കിട്ടും. ഇനി നമുക്ക് കേക്കിൻ്റെ സൈഡിൽ സ്റ്റിക്ക് വെച്ച് ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കാം. കേക്കിൻ്റെ ചുറ്റും നമുക്കിതുപോലെ വരഞ്ഞു കൊടുക്കാം. കേക്കിൻ്റെ ചുറ്റും ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കേക്ക് ഒന്ന് സെറ്റ് ആയതിനു ശേഷം അതിൻ്റെ മുകളിലേക്ക് ഈ ഒരു കേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ 6 ഇഞ്ചിൻ്റെ കേക്കാണ് മുകളിൽ വെച്ച് കൊടുക്കുന്നത്. കേക്ക് സെൻറ്ററിലായി വെച്ചതിന് ശേഷം പാലറ്റ് നൈഫ് മെല്ലെ മാറ്റുക. നമുക്ക് ഈ ഒരു കേക്ക് സ്റ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 2 സ്ട്രോ വെച്ച് കൊടുക്കാം. കേക്കിലേക്ക് ഇറക്കി വെച്ച് കറക്റ്റ് അളവ് മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തിട്ട് കേക്കിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി സ്ട്രോ ഇറക്കി വെച്ച് ആ ഒരു പോർഷനിൽ നമുക്ക് ക്രീം വെച്ചൊന്ന് ഫിനിഷ് ആക്കി എടുക്കാം. ഇനി നമുക്ക് കേക്ക് നന്നായി ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാക്കി എടുക്കാം. നമ്മൾ ഡെലിവറി ചെയ്യുന്ന ആ ഒരു ടൈമിലാണ് ഫോണ്ടൻ ഡെക്കറേഷൻസ് ഒക്കെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫോണ്ടൻ്റെയൊക്കെ ഇപ്പോൾ നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് ഫോണ്ടൻ ഡെക്കറേഷൻസിൻ്റെ മുകളിൽ ഗോൾഡ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഗോൾഡ് പെയിൻറ്റ് ചെയ്തതിന് ശേഷം കുറച്ചൊന്ന് ഡ്രൈ ആവണം. മാജിക് കളേഴ്സിൻ്റെ ലെസ്റ്റർ ഡസ്റ്റാണ് നമ്മളിവിടെ ഗോൾഡ് പെയിൻറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ലൈം ജ്യൂസോ വാട്ടറോ ഒന്നും മിക്സ് ചെയ്യാതെ വേണമെങ്കിൽ ഡസ്റ്റ് ചെയ്യാം. അപ്പോൾ കുറച്ച് കൂടുതൽ എമൗണ്ട് ലെസ്റ്റർ ഡസ്റ്റ് യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് കൂടുതൽ ടൈം ഡ്രൈ ആവാൻ വെക്കേണ്ട ആവശ്യമൊന്നും വരില്ല. അതല്ലെങ്കിൽ നമുക്കിതുപോലെ ഡസ്റ്റിലേക്ക് കുറച്ച് ലൈം മിക്സ് ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ പെയിൻറ്റ് ചെയ്തതിന് ശേഷം നല്ലോണം ഒന്ന് ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് കേക്കിൽ വെക്കാൻ പാടുള്ളൂ. നമ്മുടെ കേക്കിലേക്ക് ഈ ഒരു ഡെക്കറേഷൻസ് ഒക്കെ വെച്ചിട്ട് ഓപ്പൺ ആയിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ പുറത്തെടുക്കുന്ന സമയത്ത് ഫോണ്ടൻ്റ് മെൽട്ടായി കേക്കിൽ നിന്നും താഴെ പോകും. അപ്പോൾ അഥവാ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നല്ലോണം ക്ലോസ് ആക്കി പാക്ക് ചെയ്തതിന് ശേഷം മാത്രം ഫ്രിഡ്ജിൽ വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ കേക്ക് നല്ലോണം തണുത്തതിന് ശേഷം ഫോണ്ടൻ ഡെക്കറേഷൻസ് ഒക്കെ വെച്ച് നമുക്ക് ഡെലിവറി ചെയ്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ ഡെക്കറേഷൻസൊക്കെ കേക്കിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ചേണി കേക്കിൻ്റെ ഹൈറ്റിനനുസരിച്ച് കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത ഹാഫ് മൂഡ് കൂടി വെച്ച് കൊടുക്കാം.
ഇതിൻ്റെ പുറകിലായിട്ട് നമുക്കിതുപോലെ സ്റ്റാർ വെച്ച് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. ക്രേഡിൽ സെറമണി ഒക്കെ ആണെങ്കിൽ ഈ ഒരു ഹാഫ് മൂണിൻ്റെ മുകളിലായിട്ട് നമുക്ക് ബേബീസിൻ്റെ ഫോണ്ടൻ ഡെക്കറേഷൻസ് ഒക്കെ തയ്യാറാക്കിയിട്ട് വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. നമുക്ക് കേക്കിൻ്റെ സൈഡിലായിട്ട് ക്ലൗഡ് വെച്ച് കൊടുക്കാം. ഒരു വലിയ ഗോൾഡ് സ്റ്റാർ കൂടി നമ്മൾ കേക്കിൻ്റെ താഴെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മുകളിലത്തെ കേക്കിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ഇതുപോലെ നേരത്തെ ചെയ്ത് വെച്ച ചെറിയ സ്റ്റാർ വെച്ച് കൊടുക്കാം. ആ ഒരു വൈറ്റ് പോർഷനിൽ കൂടുതലായിട്ട് നമ്മൾ ഗോൾഡ് സ്റ്റാറാണ് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നത്. കുറച്ച് വൈറ്റ് സ്റ്റാർ കൂടി നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വൈറ്റ് പേൾസ് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഡെക്കറേഷൻസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. ഓരോരുത്തരുടെയും ഐഡിയാസിനനുസരിച്ച് നമ്മുടെ കേക്കിൽ ഡെക്കറേഷൻസ് കൂടുതലായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. നെയിം ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ലൗഡിൻ്റെയും മീഡിയൻ്റെയും ഇടയിലായിട്ട് ഇതുപോലെ ഫോണ്ടൻ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ട്രയാങ്കിൾ ഫോണ്ടൻ്റ് കട്ട് ചെയ്തിട്ട് നെയിമിൻ്റെ ലെറ്റേഴ്സ് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുട്ടികളുടെ ബർത്ത്ഡേക്കൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡെക്കറേഷനാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയ മോഡൽസും റെസിപ്പീസൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ടിൽ മെസ്സേജ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.